ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമുക്കൊരു ആയുർവേദ കഞ്ഞിയിലോട്ട് പോവാം. ഇതൊരു കർക്കിട മാസമായതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കർക്കിടക്കഞ്ഞിയാണ്, ഉലുവക്കഞ്ഞി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ 3 മണിക്കൂർ കുതിർത്ത് വെച്ചതാണ് ഉലുവ. 2 വെളുത്തുള്ളിയുടെ ചുളയാണിത്. അതുപോലെ 10ഓ 12ഓ ചെറിയുള്ളിയാണിത്. നമ്മൾ തലേ ദിവസം കുതിർത്ത് വെക്കുന്നതാണ് നല്ലത്. ഇതിലോട്ട് ഇനി ഒരു പ്രഷർ കുക്കറിൽ വെച്ചിട്ട് 5ഓ 6ഓ വിസിലടിച്ച് വേവിച്ചെടുക്കുക. നമ്മളിങ്ങനെ വേവിക്കുമ്പോൾ തന്നെ ഈ 2 ഉള്ളിയുടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉലുവയുടെ മൈദ ആയിട്ട് വെള്ളം ഒഴിച്ചെടുക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. 1ഓ 2ഓ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് വേവിച്ചെടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് അടപ്പിട്ട് 5ഓ 6ഓ വിസിലടിച്ചാൽ നമ്മൾ ഉലുവ വെന്ത് കിട്ടും. അപ്പോഴേക്കും നമുക്ക് തേങ്ങാപ്പാലെടുത്ത് വെക്കുക. ഞാനിവിടെ 1/2 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പാലെടുത്ത് എടുക്കണം. നമുക്കതിൻ്റെ തമ്പാൽ മാത്രം മതി. കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഇതിലേക്ക് സാധാ പാലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ ഇതിൽ തേങ്ങാപ്പാലാണ് വേണ്ടത്. നമുക്ക് അരിച്ചെടുക്കുക. കർക്കിടക മാസത്തിലൊക്കെ ഇത് 3 ദിവസമായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. നമ്മളെ ബോഡിക്കൊക്കെ നല്ല ആരോഗ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉലുവ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നന്നായി വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഞാൻ ചേർത്തെടുത്ത വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇതിലേക്കിട്ട് നമുക്ക് നേരത്തെ പിഴിഞ്ഞ് വെച്ച പാല് ചേർത്ത് കൊടുക്കുക. എന്നിട്ടും ജസ്റ്റ് ചൂടാക്കിയെടുക്കണം. അതിനു മുമ്പ് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കിയതുണ്ട്, അതുകൂടെ ഒഴിച്ചെടുക്കുക. ഞാനിവിടെ 3 ആണി ശർക്കരയാണ് എടുത്തത്. അത് ഒഴിച്ചു കൊടുക്കുക. ലൈറ്റ് മധുരമാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ശർക്കര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഉലുവക്കഞ്ഞി റെഡിയാണ്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ആയുർവേദ കഞ്ഞിയാണിത്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക, എല്ലാവരും കുടിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ വീഡിയോ മാറ്റി മറ്റൊരു ദിവസം കാണാം.